ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. വെൽക്കം ബാക്ക് മൈ ചാനൽ. ടേസ്റ്റി ആയിട്ടുള്ള ഒരു മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ മോളുടെ ബർത്ത്ഡേ അന്ന് ഞങ്ങൾ ഉണ്ടാക്കിയ മന്തിയാണിത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ചിക്കൻ എടുത്തിട്ടുണ്ട്. ഓരോ ചിക്കനും 6 പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ നല്ലോണം കൈയെടുത്തതിന് ശേഷം ചിക്കനിൽ കത്തി കൊണ്ട് ഫുള്ളായിട്ടൊന്ന് വരിഞ്ഞെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ ചെറിയ ജീരകം ഒന്ന് ചതച്ചെടുത്തത്, 1 ടേബിൾ സ്പൂൺ ഗരം മസാല, പിന്നെ ഞാനിവിടെ 5 മാഗി ക്യൂബ്സ് എടുത്തിട്ടുണ്ട്. അതും ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാം ഒന്ന് മിക്സായി കഴിഞ്ഞിട്ട് ഉപ്പ് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. മാഗി ക്യൂബിൽ നല്ല ഉപ്പ് ഉണ്ടാവും. അതെല്ലാം ഒന്ന് നോക്കിയിട്ട് വേണം ഉപ്പ് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും 2 ടേബിൾ സ്പൂൺ തൈരും 1 ടേബിൾ സ്പൂൺ വിനീഗറും 1 പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് കൈ കൊണ്ട് മിക്സ് ആക്കിയിട്ട് എടുക്കണം. നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ കുറച്ച് അധികം സമയം വെക്കാം. അതല്ലെങ്കിൽ മിനിമം 1 മണിക്കൂറെങ്കിലും വെക്കണം. ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അടുത്തായിട്ട് നമുക്ക് ചോറ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കിലോ ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. അരി നല്ലോണം ഒന്ന് കൈയെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കിത് അരമണിക്കൂർ ഒന്ന് കുതിർത്ത് വെക്കണം. ഇനി നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളക്കാനാകുന്ന സമയത്ത് ഇതിലേക്ക് 2 ഉണങ്ങിയ ചെറുനാരങ്ങ, ഒരു 3-4 പട്ട, ഒരു 10-12 ഏലക്ക, ഒരു 8 ഗ്രാമ്പ്, 1 സ്പൂൺ കുരുമുളക്, ഇനിയിലേക്ക് 2 മാഗി ക്യൂബും കൂടി ഇടുന്നുണ്ട്. ഇനിയിലേക്ക് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. പിന്നെ വെള്ളം വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് കൂടുതൽ തന്നെ വെള്ളം വെക്കണം. നമ്മൾ ഇത് തിളപ്പിച്ചിട്ട് ഊറ്റാനാണ് പോകുന്നത്. അപ്പോൾ അതിനോട് കുറച്ച് വലിയ പാത്രത്തിൽ കുറച്ച് അധികം തന്നെ വെള്ളം വെക്കണം. ഇനി നമുക്ക് കുതിർത്ത് അരിപ്പയിലിട്ട് വെച്ച അരി ഇട്ട് കൊടുക്കാം. അരിപ്പയിലിട്ട് വെച്ചിട്ട് അതിൻ്റെ വെള്ളം കംപ്ലീറ്റ് പോയി കഴിഞ്ഞിട്ട് നമ്മൾ അരിയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനിയിലേക്ക് 2 സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് കുറച്ച് മുന്നിൽ തന്നെ നിൽക്കണം. അപ്പോൾ ആണ് നമ്മുടെ അരിക്ക് നല്ല കറക്റ്റ് ഉപ്പാകുന്നത്. ഇനി നമുക്കിത് അടിച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇവിടെ നമ്മളെ അരി നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരിപ്പയിലേക്ക് മാറ്റാം. ഇത് വേവിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വേവ് കൂടാൻ പാടില്ല. അങ്ങനെ ആകുമ്പോൾ നല്ലോണം നമ്മുടെ ചോറ് ഇങ്ങനെ ഉടഞ്ഞ പോലെ ആയിപ്പോവും. അടുത്തായിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ ദം ചെയ്യാനും പാകത്തിനുള്ള പാത്രത്തിലാണ് ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരു പാത്രത്തിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ അതേ പാത്രത്തിൽ ഡയറക്റ്റ് തന്നെ നമുക്ക് ചിക്കനും ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതല്ലെങ്കിൽ നമ്മൾ വേറെ പാത്രത്തിലേക്കെല്ലാം മാറ്റിയിട്ട് എടുക്കുമ്പോൾ നമ്മുടെ മസാലയെല്ലാം അതിൽ പറ്റിയിട്ട് വേസ്റ്റ് ആയി പോവും. അപ്പം അതിനോട് പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യാനും കൂടി എടുക്കുന്ന ആ പാത്രത്തിൽ തന്നെ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. ഇപ്പം ചിക്കൻ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ചിക്കൻ തിരിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഇത് ഫ്രൈ ആക്കി എടുക്കുന്നൊന്നുമില്ല. അതിൻ്റെ മേലെ ആ തിരിച്ചിട്ട് കൊടുത്ത ആ സമയത്ത് തന്നെ നമുക്ക് ഇതിൻ്റെ മേലെ ചോറിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഇത് കുറച്ച് സമയം ദം ചെയ്ത് വെക്കുമല്ലോ, ആ സമയത്ത് ബാക്കിയുള്ളതും നമുക്ക് ഫ്രൈ ആയി കിട്ടും. ഫുള്ളായിട്ട് തന്നെ ഇതിൻ്റെ മേലെ നമുക്ക് ചോറിട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുറച്ച് മഞ്ഞപ്പൊടി എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അത് ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു റെഡ് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് റെഡ് ഫുഡ് കളർ എടുത്തിട്ട് അതും കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിൻ്റെ മേലെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം ഓപ്ഷണലാണ്. ഇതൊരു കാണാനുള്ള ഒരു പാങ്ങിന് വേണ്ടിയിട്ട് മാത്രം, നമ്മൾ ഈ ഫോട്ടോ എടുക്കുമ്പോൾ നല്ലൊരു പാങ്ങ് വേണ്ടേ, അതിന് വേണ്ടിയിട്ട് മാത്രം ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിലേക്ക് കുറച്ച് പച്ചമുളക് ഇതുപോലെ കുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നല്ലൊരു സ്മോക്കി സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കനലെടുത്തിട്ട് ഒരു സ്റ്റീൽ പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നിങ്ങളെ കയ്യിൽ ചാർക്കോൾ ഉണ്ടെങ്കിൽ അത് കത്തിച്ചിട്ട്
ഇങ്ങനെ വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തെങ്കിൽ മതി. അപ്പം തന്നെ അതിനെ അടിച്ചു വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 20 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കാം. അത് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നമുക്കിത് ഒരു 15 മിനിറ്റ് എങ്കിലും അങ്ങനെ തന്നെ വെക്കണം. ഇത് ഈ സെർവ് ചെയ്യുന്നത് ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. ഞാൻ മുന്നേ ഇട്ട മന്തിന്റെ വീഡിയോയിൽ അത് ഫുള്ളായിട്ട് തന്നെ അതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പൊ അതും ഇതിനേക്കാളും ചെറിയൊരു വ്യത്യാസത്തിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മന്തി ആയിരുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ തന്നെ ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല റിസൾട്ട് കിട്ടും. അപ്പൊ നമുക്ക് വീണ്ടും പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.